हरे हरे कृष्ण माता जी। कृष्ण। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्ण। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे हरे कृष्ण कृष्णा. माता जी, प्रणाम माता जी। हरे कृष्ण माता जी, प्रणामम। हरे कृष्ण. ओम नमो हरे भगवते कृष्ण। वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्णा। हरे हरे कृष्णा। कृष्ण माता जी, हरे कृष्ण। हरे हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे ഹരേ कृष्ण। കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് 14ഉം 15ഉം എടുത്തിട്ടുണ്ടായിരുന്നത്. അതെ. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 14ാമത്തെ 15ാമത്തെ ശ്ലോകത്തില് അതായത് പറഞ്ഞത് ഒരു വഞ്ചിയെ പോലെ വിഷമിപ്പിക്കും. അതെ, ഭഗവാന്റെ ചിന്തകൾക്ക് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിന് മതത്തിന്റെ പേരിൽ യോജ്യമല്ലാത്ത രീതിയിൽ വിശദീകരിച്ചു കഴിഞ്ഞാൽ അതിനെന്താ സംഭവിക്കുന്ന പറഞ്ഞത്? ഒരു വഞ്ചി കാറ്റ് എങ്ങനെയാണോ വിഷമിപ്പിക്കുന്നത് അതേപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ മനസ്സിനെ അത് പ്രക്ഷുബ്ധമാക്കാനായിട്ട് കാരണമാകുന്ന പറഞ്ഞു. അതാണ് ഏതിൽ പറഞ്ഞ നമ്മള് 14ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്തായിരുന്നു? സാമാന്യ ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള പ്രവണത മതത്തിന്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ച് ദണ്ഡനാഥവും സർവദാ അനുചിതവും. അതെ, സാധാരണ. കാരണം വേദവ്യാസൻ എന്താ വേദങ്ങളില് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് ചിലത് എന്താ സംഭവിക്കുന്നത്? അത് സാധാരണ ജനങ്ങൾക്ക് അവർക്ക് സ്വാഭാവികമായിട്ടും അവരെങ്ങനെയാണ് ഇന്ദ്രിയാസ്വാദനം ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിനതൊരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് പലതും സംഭവിക്കുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? അതില് മതത്തിന്റെ പേരിൽ അവരതൊക്കെ അംഗീകരിച്ച് നിഷേധാത്മകളെ കൽപ്പിച്ച് പാലിച്ചു വരുന്നവരാണ്. അതുകൊണ്ട് അത് ജനങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കുന്നത്? അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാണെന്ന് നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പിന്നെ എന്താ പറഞ്ഞത്? ഭഗവാൻ അവതരിച്ച് അത് വേദങ്ങളെ വിശ്വാസമില്ലാത്ത രീതിയിൽ പറയേണ്ടതായിട്ട് വന്നു. അതിനാണ് ഭഗവാന്റെ ഏത് അവതാരം വന്നത്? ബുദ്ധാവതാരം വന്നത്. മാതാജിയെ കേൾക്കുന്നില്ല.
വിട്ടുപോയി എന്നാ തോന്നുന്നത് മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? ആർക്കും കേൾക്കുന്നില്ല? ഇപ്പൊ കേൾക്കാം. അതിന് വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വായിച്ചില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വീഡിയോ മാതാജി. ചെയ്തേക്കുണ്ട് ഇപ്പൊ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോ അനന്തപാരസ്യ നിവർത്തിതാ സുഖം പ്രവർത്തമാനസ്യ ഗുണൈർനാത്മന തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോ അനന്തപാരസ്യ നിവർത്തിതാ സുഖം പ്രവർത്തമാനസ്യ ഗുണൈർനാത്മന തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സുഖം പ്രവർത്തമാനസ്യ ഗുണക്ഷണ. വിചക്ഷണോ. ഹരേ കൃഷ്ണ. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോ അനന്തപാരസ്യ നിവർത്തിതാ സുഖം പ്രവർത്തമാനസ്യ ഗുണൈർനാത്മന തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ. വിചക്ഷണ അതിവിദഗ്ധൻ, അസ്യ അയാളുടെ, അർഹതി അർഹിക്കുന്ന, വേദിതും മനസ്സിലാക്കുന്നതിനായി, വിഭോ ഭഗവാന്റെ, അനന്തപാരസ്യ അനന്തരായവന്റെ, നിവർത്തിത വിരമിച്ച, സുഖം ഭൗതികാനന്ദത്തിൽ, പ്രവർത്തമാനസ്യ അനുബന്ധിച്ചിട്ടുള്ളവർ, ഗുണൈ ഭൗതിക ഗുണങ്ങളാൽ, അനാത്മനഃ ആത്മീയ മൂല്യങ്ങൾ ശൂന്യമായ ജ്ഞാനം, തതഃ ആകയാൽ, ഭവാൻ അല്ലയോ ഭവാൻ, ദർശയ മാർഗങ്ങൾ കാട്ടിത്തരിക, ചേഷ്ടിതം കർമ്മങ്ങൾ, വിഭോഹോ ഭഗവാന്റെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതികാനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിനും മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതികാഭിനിവേശം നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. കൂടാതെ പറഞ്ഞത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അനന്തനാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധാരണക്കാർക്ക് പെട്ടെന്ന് സാധിക്കില്ല. എങ്ങനെയാണ്? ഭക്തർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. അപ്പോ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താ പറഞ്ഞത്? ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് വിരമിച്ച, അതായത് ഇന്ദ്രിയ ആസ്വാദനം സ്വന്തമായിട്ട് ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കാനായിട്ട് ഒരിക്കലും ആഗ്രഹമില്ലാത്ത, അത് പൂർണ്ണമായിട്ട് വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വത്തിന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ചുള്ള ഈ മൂല്യങ്ങളുള്ള ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് അർഹതയുണ്ടാകുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? അത്രത്തോളം വ്യക്തിത്വ മൂല്യമുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ, അർഹതയുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായിട്ട് അവസ്ഥിതമില്ലാത്തവർക്ക്, അതായത് അത്രത്തോളം ശ്രേഷ്ഠതല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ എന്ത് സാധ്യമാക്കണം? ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം എന്നാണ് ഇവിടെ വ്യാസമഹർഷിയോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അതല്ലാത്തവർക്കും
ഭൗതികമായിട്ട് ഭൗതികാനന്ദങ്ങളിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ ഇരിക്കുന്നവർക്കും അത്രത്തോളം ശ്രേഷ്ഠരല്ലാത്തവർക്കും കൂടിയിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം പറഞ്ഞത് ആ ഭഗവാന്റെ വർണ്ണനകൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം വിശേഷിച്ചും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുമ്പോൾ ആധ്യാത്മിക ശാസ്ത്രം തികച്ചും വ്യത്യസ്തമായ വിഷയമാകുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ എന്താണ് ആധ്യാത്മിക ശാസ്ത്രം വ്യത്യസ്തമായിട്ടൊരു വിഷയമാണ്. ലൗകിക പ്രവർത്തനത്തിൽ അതിരേകമായി അനുബന്ധിതരായ വ്യക്തികളാൽ മനസ്സിലാക്കപ്പെടേണ്ട ശ്രദ്ധാ വിഷയമല്ല ഇത്. അപ്പോ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് അതീന്ദ്രിയ വിഷയം അല്ലെങ്കിൽ അതീന്ദ്രിയ സ്വഭാവത്തിലുള്ള ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറയുന്നത് ഭൗതിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലൗകിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു വിഷയമല്ല ഇത് ഇത്തരത്തിലുള്ള ആധ്യാത്മിക വിഷയങ്ങൾ. ആത്മീയ വിജ്ഞാന സംസ്കാരത്താൽ സാംസ്കാരിക പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിവിദഗ്ധനായ ഒരാൾക്ക് മാത്രമേ ഈ മഹത് ശാസ്ത്ര അധ്യയനത്തിന് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആത്മീയ വിജ്ഞാന സംസ്കാരത്താൽ സാംസ്കാരിക പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായി വിരമിച്ചിട്ടുള്ളത്. അപ്പൊ ആത്മീയമായ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആത്മീയ വിജ്ഞാന സംസ്കാരത്താൽ സാംസ്കാരിക പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായിട്ട് വിരമിച്ചിട്ടുള്ള ഭൗതികമായ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിവിദഗ്ധന്മാർക്ക് മാത്രമേ എന്ത് സാധിക്കുന്നുള്ളൂ? ഈ മഹത്തായ ഗ്രന്ഥത്തിന് അധ്യയനത്തിന് പ്രവേശനം ലഭിക്കുള്ളൂ. അപ്പൊ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ അതെങ്ങനെയുള്ളവരായിരിക്കണം? ഭൗതികമായിട്ടുള്ള ഭൗതികമായ ആസ്വാദനത്തിൽ നിന്നും മുക്തരായവരായിരിക്കണം, പൂർണ്ണമായും വിരമിച്ചവരായിരിക്കണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിച്ചവർക്കായിരിക്കും അതിനുള്ള പ്രവേശനം ലഭിക്കുന്നത്. അനേകം സഹസ്രം വ്യക്തികളിൽ ഒരാൾക്കോ മറ്റോ മാത്രമേ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിനുള്ള ഈ മാർഗം ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, അനേകം സഹസ്രം വ്യക്തികൾ 1000-ൽ ഒരാൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത്തരം അതീന്ദ്രിയ സാക്ഷാത്കാരം സിദ്ധിച്ച അനേകം സഹസ്ര വ്യക്തികളിൽ ഒരാൾ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ വ്യക്തിരൂപത്തിൽ ഭഗവാനെ സവിശേഷമായി പ്രതിപാദിക്കുന്ന ആധ്യാത്മിക ശാസ്ത്രം ഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് 1000-ൽ ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. ആ 1000-ൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അതിനുശേഷം ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാനായിട്ട് ഭഗവാനെ യഥാർത്ഥത്തിൽ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ 1000-ൽ ഒരുവനെ പോലത്തെ ഒരു 1000-ൽ ഒരാൾക്ക് മാത്രമേ അതും സാധിക്കുന്നുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആകയാൽ ഭഗവത് കർമ്മങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തി ആധ്യാത്മിക ശാസ്ത്രം വിശദമാക്കാൻ ശ്രീനാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. അതുകൊണ്ടാണ് വ്യാസമഹർഷിയുടെ അടുത്ത് നാരദ മഹർഷി ആവശ്യപ്പെടുന്നത്. കാരണം ഭഗവാന്റെ ഭഗവത് കർമ്മങ്ങൾ അതീന്ദ്രിയമായ കർമ്മങ്ങളെ കുറിച്ച് നേരിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു ശാസ്ത്രം വിശദമാക്കാനായിട്ട് അദ്ദേഹം ഉപദേശിച്ചത്. ഈ ശാസ്ത്രത്തിൽ വിദഗ്ധനായ വ്യക്തിത്വ വിശേഷമാണ് സ്വയം വ്യാസദേവൻ. മാത്രമല്ല അദ്ദേഹം ലൗകിക ആസ്വാദനങ്ങളിൽ അഭിനിവേശമില്ലാത്തവനുമാകുന്നു. ആകയാൽ ഈ ശാസ്ത്രം വിവരിക്കുന്നതിന് അദ്ദേഹം സർവഥാ യോഗ്യനും വ്യാസപുത്രനായ ശുകദേവ ഗോസ്വാമി ഈ ശാസ്ത്രം സ്വീകരിക്കുന്നതിന് യഥായോഗ്യനായ വ്യക്തിയുമാകുന്നു. അപ്പൊ പറഞ്ഞില്ലേ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഭാഗവതത്തെ കുറിച്ച് ഈ തരത്തിലുള്ള ശാസ്ത്രങ്ങളെ കുറിച്ച് വിവരിച്ചു കൊടുക്കേണ്ടത്. അത് സ്വീകരിക്കുന്നവരും എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു? അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? സർവഥാ യോഗ്യനാണ് ആര്? ഇത്തരത്തിലുള്ള ലൗകിക ആസ്വാദനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ വ്യാസദേവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് സർവ്വതാ യോഗ്യനും അത് സ്വീകരിക്കുന്നതിന് ശുകദേവ ഗോസ്വാമി യഥായോഗ്യനായ ഒരു വ്യക്തിയാണെന്ന് ഇവിടെ പറയാണ്. ശ്രീമദ് ഭാഗവതം പരമമായ ആധ്യാത്മിക ശാസ്ത്രമാകിയാൽ സാധാരണക്കാരിൽ ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. ഭാഗവതം എന്ന് പറയുന്നത് പരമമായ ആധ്യാത്മിക ശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഔഷധം പോലെയാണ് സാധാരണക്കാരിൽ പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നതാകിയാൽ ശ്രീമദ് ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ശ്രീമദ് ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. കാരണം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഭഗവാന്റെ യഥാർത്ഥ സാഹിത്യ സംബന്ധമായ അവതാരമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ സാധാരണക്കാരനെ അടുത്ത പേജായില്ലേ പറയണ്ടായിരുന്നു ഞാൻ.
ശ്രീമദ് ഭാഗവതം. ആകയാൽ സാധാരണക്കാരന് ഭഗവത് കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കാൻ സാധ്യമാകുന്നു. അപ്പൊ ഭഗവാനും ഭാഗവതവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ സാഹിത്യ രൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് അത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ആകയാൽ സാധാരണക്കാരന് ഭഗവത് കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കാൻ സാധ്യമാകുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പോലും എന്ത് സാധിക്കാണ്? ഭഗവാന്റെ വർണ്ണനകൾ ശ്രവിക്കാനായിട്ട് സാധിക്കാണ്. അപ്രകാരം അവർ ഭഗവാനുമായി ബന്ധപ്പെടാൻ കഴിവുള്ളവരായി തീരുകയും അങ്ങനെ രോഗഗ്രസ്തനായ ഭൗതിക അവസ്ഥയിൽ നിന്നും ക്രമേണ പരിശുദ്ധരായി തീരുകയും ചെയ്യുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറയുന്നത്? സാധാരണക്കാർക്ക് പോലും ശ്രീമദ് ഭാഗവതം കേട്ടിരുന്നാൽ, അതായത് നമ്മൾ ഭൗതികമായ കാര്യങ്ങളിൽ നിന്നും നമ്മൾ മുക്തി നേടിയിട്ടില്ല, നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള ശുദ്ധ ഭക്തൻ അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടി ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ എന്താണ് സാധിക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ചാണ് ഈ പറയുന്നത്. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് ക്രമേണ പരിശുദ്ധരായി തീരാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. വിദഗ്ധനായ ഒരു ഭക്തൻ പ്രത്യേക കാലത്തിനും പരിസ്ഥിതികൾക്കും അനുസൃതമായി അഭക്തരിൽ പരിവർത്തനം വരുത്താനായി നവീന മാർഗങ്ങളും ഉപായങ്ങളും കണ്ടെത്തുന്നു. വിദഗ്ധനായ ഒരു ഭക്തൻ എന്താണ് ചെയ്യുന്നത്? പ്രത്യേക കാലത്തിനും പരിസ്ഥിതികൾക്കും അനുസൃതമായിട്ട് അഭക്തരിൽ പരിവർത്തനം വരുത്താനായിട്ട് നവീനമായ മാർഗങ്ങളും ഉപായങ്ങളും കണ്ടെത്തും. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്താ ചെയ്യുന്നത്? എല്ലാവരെയും ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് അറിയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം വരുന്നത്, ലക്ഷ്യം പറയുന്നത്. അപ്പൊ ആ ഭക്തൻ എന്താ ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ട് ആ പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടി, ഭക്തന്മാരിൽ പരിവർത്തനം വരുത്താനായിട്ട് നവീന മാർഗങ്ങളും ഉപായങ്ങളെല്ലാം കണ്ടെത്താണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനം വീര്യമേറിയ പ്രവർത്തനമാകുന്നു. മാത്രമല്ല ഭൗതിക ജനങ്ങളുടെ ബുദ്ധിമന്ധ്യതയിൽ ഭക്തിയുടെ സേവനത്തെ പ്രചോദിപ്പിക്കാൻ വിദഗ്ധരായ ഭക്തർ സമർത്ഥരായ മാർഗങ്ങൾ കണ്ടെത്തുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം എന്നത് എന്താണ്? ഏറ്റവും വീര്യമേറിയ ഒരു പ്രവർത്തനമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഭൗതിക ജനങ്ങളുടെ ബുദ്ധിമാന്ദ്യതയിൽ ഭക്തിയുടെ സേവനത്തെ പ്രചോദിപ്പിക്കാൻ വിദഗ്ധരായ ഭക്തർ സമർത്ഥരായ മാർഗങ്ങൾ കണ്ടെത്തുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് ഉള്ള ജനങ്ങളുടെ ഉള്ളിലേക്ക് ഭക്തിയുടെ സേവനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മാർഗങ്ങള് വിദഗ്ധരായിട്ടുള്ള ഭക്തന്മാര് കണ്ടെത്തുന്നു. പല രീതിയിലും നമ്മൾ എന്താ ചെയ്യുന്നത്? അവർക്ക് അതിനെക്കുറിച്ച് താല്പര്യമില്ലെങ്കിൽ പല രീതിയിലും പറഞ്ഞ് അതിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭക്തരുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതികവാദികളുടെ മൂഢസമൂഹത്തിൽ ഭഗവത് സേവന നിരതരമായ ഒരു നൂതന ജീവിത പദ്ധതി നിലവിൽ കൊണ്ടുവരുന്നു. അപ്പൊ ഇത്തരത്തില് ഭക്തന്മാരുടെ അതീന്ദ്രിയമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഭൗതികവാദികളുടെ ഭൗതികവാദികളുടേതായ ഒരു സമൂഹം, അതില് ഭഗവത് സേവന നിരതമായ ഒരു നൂതന ജീവിത പദ്ധതി നിലവിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയാണ് ഈ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധമായ ദക്ഷത ശ്രീ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ അനന്തരഗാമികളും പ്രദർശിപ്പിച്ചു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിദഗ്ധമായിട്ടുള്ള ദക്ഷത ആശയം എന്താണ് ചെയ്തത്? ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ അനന്തരഗാമികളും പ്രദർശിപ്പിച്ചു. അതേ മാർഗങ്ങൾ അവലംബിച്ച് ഒരാൾ ഈ കലിയുഗത്തിൽ ഭൗതികവാദികളായ വ്യക്തികളെ സമാധാനപൂർണമായ ജീവിതക്രമത്തിലും അതീന്ദ്രിയ സാക്ഷാത്കാര വിന്യാസത്തിലും നയിക്കുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭു ഏതിലൂടെയാണ് പറയുന്നത്? ഹരേ കൃഷ്ണ നാമജപത്തിലൂടെ അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുക. കലിയുഗത്തിലെ ഭഗവാൻ ഏത് രൂപത്തിലാണ്? നാമരൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് തിരുനാമ ജപമാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പ്രദർശിപ്പിച്ചത്? തിരുനാമ ജപത്തിലൂടെ, സങ്കീർത്തനത്തിലൂടെ കലിയുഗത്തിലെ ഭൗതികവാദികളായ വ്യക്തികളെ സമാധാനപൂർണമായ ജീവിതക്രമത്തിലും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിലും വിന്യസിക്കാനായിട്ട് ഉള്ള ശ്രമങ്ങളാണ് ആര് കാണിച്ചു തന്നത്? ചൈതന്യ മഹാപ്രഭു ചെയ്തത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 17. ത്യക്താ സ്വധർമ്മചരണാംബുജം ഹരേർ ഭജന്ന പക്വോസപതേ തഥോയതി യത്ര കോ വാ ഭദ്രമപൂതമുക്ഷികിം കോവത്ര ആപ്തോ ഭജതാം സ്വധർമ്മത. ത്യക്താ സ്വധർമ്മചരണാംബുജം ഹരേർ ഭജന്ന
ഭജന്ന പക്വോധ പദേ തഥോ യതി ഹരേ യത്ര കോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ശ്ലോകം ഫുള്ള് കാണുന്നില്ല. ശ്ലോകം അടുത്ത പേജിലെ മാതാജി പകുതി. ഇത് രണ്ട് കഴിഞ്ഞ് വായിക്കാം. കോവാർത്ത് ആപ്തോ ഭജതാംസ കർമ്മദഃ. ഹരേ കൃഷ്ണ, ഈ 2 വരി വായിച്ചോളൂ, എന്നിട്ട് അടുത്ത് വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. ഭഗവതി വാസുദേവായ. ചരണാംബുജം ചരണാംബുജം ഹരേ ഭജന പക്വോദക പദീതാ തത്തോദ്യതി ചരണാംബുജം തത്തോ ഹരേ ഭജന പക്വാത ഹരേ കൃഷ്ണ. സ്വധർമ്മ ചരണാംബുജം ഹരിർ ഭജന്ന പക്വോധ പദേ തഥോ യതി യത്ര യത്ര ക്വാവദ്രമഭൂതമുഷ്യ കിം വർമ്മ ആപ്തോ ഭജതാം സ്വധർമ്മതഃ. ഹരേ കൃഷ്ണ. യത്ര ഗോവാഭദ്രമപൂതമുക്ഷികീം ഗോവാർത്ഥ ആപ്തോ ഭജതാം സ്വധർമ്മതഃ. തെക്ത പരിത്യക്തയാകൽ സ്വധർമ്മം ഒരുവന്റെ സ്വയം തൊഴിൽ സംബന്ധ പ്രവൃത്തി. ചരണാംബുജം പാദാംബുജം ഹരേ ഹരിയുടെ അതായത് ഭഗവാന്റെ. ഭജൻ ഭക്തിയുടെ സേവന മാർഗത്തിൽ. അപക്വഹ അപക്വമായ. അഥ വിഷയ സംബന്ധമായി. പതേൽ അധപതിക്കുന്നു. തതഹ ആ സ്ഥലത്തു നിന്നും. യതി എങ്കിൽ. യത്ര അതിന്മേൽ. കോ എന്തു കൃഷ്ണ. എന്തു വിധത്തിൽ. വാ അഥവാ സോപാലംബമായി ഉപയോഗിച്ചിരിക്കുന്നു. അഭദ്രം പ്രതികൂലമായ. അഭൂൽ സംഭവിക്കും. അമൂഷ്യ അങ്ങയുടെ. കീം യാതൊന്നും. കാവാർത്ഥ എന്ത് താല്പര്യം. ആപ്ത പ്രാപ്തമാക്കി. അഭജതാം എല്ലാ അഭക്തന്മാരുടെയും. സ്വധർമ്മതഃ ധർമാനുസൃത കർമ്മത്തിൽ നിരതരായി തീരുക. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഭക്തിയുടെ സേവനത്തിനായി നിയമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനിൽ എങ്കിലും യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനത്തിനായിട്ട് ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അതായത് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ധർമാനുസൃത കർമ്മങ്ങളൊക്കെ പരിത്യജിക്കുകയാണെങ്കിൽ, അതായത് സ്വധർമ്മം സ്വന്തമായിട്ട് വരുന്ന, നമുക്കറിയാം ഒരു മനുഷ്യജന്മം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ കടമകളുണ്ട്. അത് നമ്മൾ ചെയ്യാതെ ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നില്ല? അപക്വമായ അവസ്ഥയിലും അയാൾക്ക് എന്ത് സംഭവിക്കുന്നില്ല? പരാജയം സംഭവിക്കുന്നില്ല. യാതൊരു ആപത്തുമില്ല എന്ന് പറയാം. അതായത് സ്വധർമ്മം പാലിക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ഒരു ആപത്തും വരുന്നില്ല, ഒരു പരാജയവും സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണനിരതനെങ്കിലും, അപ്പൊ സ്വധർമ്മം പാലിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അഭക്തന് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. അതായത് ഭക്തിയുടെ സേവനം ചെയ്യാത്ത പക്ഷം, സ്വധർമ്മം പാലിക്കുന്നുണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യാത്ത പക്ഷം ആ വ്യക്തിക്ക് എന്തുണ്ടാകുന്നില്ല? അതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം വായിക്കാം. ഹരേ കൃഷ്ണ. മാനവരാശിയുടെ കർത്തവ്യങ്ങൾ അസംഖ്യങ്ങളാണ്. ഓരോ വ്യക്തിയും തന്റെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം, മനുഷ്യവർഗം, മറ്റ് ജീവാത്മാക്കൾ, ദേവന്മാർ തുടങ്ങിയവരോട് മാത്രമല്ല മഹാചിന്തകന്മാർ, കവികൾ, ശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയവരോടും കർത്തവ്യബദ്ധരാണ്. അവിധ സർവ കർത്തവ്യങ്ങളെയും പരിത്യജിക്കണമെന്നും ഭഗവത് സേവനത്തിൽ അഭയം പ്രാപിക്കണമെന്നും ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കുകയും ഭഗവത് ഭക്തിയുടെ സേവന നിർവഹണം സഫലമാക്കുകയും ചെയ്താൽ അത് ഉചിതവും ശ്രേഷ്ഠവുമാകുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ഇപ്രകാരം സംഭവിക്കുന്നു. ചില താൽക്കാലിക വികാര താളിത്താൽ ഭഗവത് സേവനത്തിൽ സ്വയം സമർപ്പിക്കുന്നവർ ക്രമേണ മറ്റനേക വിധ കാരണങ്ങളാൽ അഭികാമ്യമല്ലാത്ത സംസർഗത്താൽ ഭഗവത് സേവന പാതയിൽ നിന്നും വ്യതിചലിച്ച് അധപതിക്കുന്നു. ചരിത്രത്തിൽ ഇപ്രകാരമുള്ള നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇവിടെ എന്താ പറഞ്ഞത്? മാനവരാശിയുടെ
കർത്തവ്യങ്ങൾ നമുക്കറിയാം. ഒരു മനുഷ്യ ജന്മം എടുത്തു കഴിഞ്ഞാൽ കുറെ കർത്തവ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു വ്യക്തിയും മാതാപിതാക്കളോട്, കുടുംബാംഗങ്ങളോട്, സമൂഹത്തിനോട്, രാജ്യത്തിനോട്, മനുഷ്യവർഗങ്ങളോട്, മറ്റുള്ള മനുഷ്യവർഗത്തിലുള്ളവരടുത്ത്, മറ്റു ജീവാത്മാക്കളടുത്ത്, ദേവന്മാരോട് മാത്രമല്ല മഹാചിന്തകന്മാര്, കവികള്, ശാസ്ത്രജ്ഞന്മാർ, ഇവരോട് ഓരോരുത്തരോടും എന്തുണ്ട്? കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ നമുക്കൊരു കടമകൾ നിർവഹിക്കാനുണ്ടാവും. അപ്പൊ അത് നമ്മൾ ചെയ്യാനായിട്ട് അവിധമുള്ള സർവ്വ കർത്തവ്യങ്ങളും പരിത്യജിക്കണം. അപ്പൊ അത്തരത്തിലുള്ള കർത്തവ്യങ്ങളെല്ലാം പരിത്യജിച്ച് ഭഗവാന്റെ സേവനത്തിൽ അഭിപ്രായം പ്രാപിക്കണം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം പ്രവർത്തിച്ച് ഭക്തിയുടെ സേവന നിർവഹണം സഫലമാക്കുകയും ചെയ്താൽ അതെന്താണ്? അത് ഉചിതവും ശ്രേഷ്ഠവുമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾക്ക് വേണ്ട ധർമ്മങ്ങളെല്ലാം പരിത്യജിച്ച് നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഉചിതമായിട്ടുള്ളതും ശ്രേഷ്ഠവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്ന് പറയുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ഇപ്രകാരം സംഭവിക്കുന്നു. ചില താൽക്കാലിക വികാര താളിത്താൽ ഭഗവത് സേവനത്തിൽ സ്വയം സമർപ്പിക്കുന്നവർ ക്രമേണ മറ്റനേകവിധ കാരണങ്ങളാൽ അഭികാമ്യമല്ലാത്ത സംസർഗത്തിൽ ഭഗവത് സേവന പാതയിൽ നിന്ന് വ്യതിചലിച്ച് അധപതിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ സ്വയം സമർപ്പിച്ചിരിക്കുന്നവര് മറ്റുള്ള കാരണം കൊണ്ട്, നമ്മുടെ ചുറ്റുപാടെന്നുള്ള സ്വാധീനം കൊണ്ട്, സംസർഗം കൊണ്ട് അതിൽ നിന്ന് വ്യതിചലിച്ച് അധപതിക്കാം. ചരിത്രത്തിൽ ഇപ്രകാരമുള്ള നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. കലമാനുകളോട് അതിരേകമായി പ്രീതി ഉണ്ടായിരുന്നതിനാൽ ഭരത മഹാരാജാവിന് കലമാനായി ജന്മമെടുക്കേണ്ടി വന്നു. അപ്പോ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആ ഭൗതിക സംസർഗം കൊണ്ട്, അതല്ലെങ്കിൽ സ്വാധീനം കൊണ്ട് അതിൽ നിന്ന് വ്യതിചലിച്ച് പോവാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? വ്യതിചലിക്കാം അങ്ങനെ. അപ്പൊ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളുണ്ട്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ആരാണ്? ഭരത മഹാരാജാവിനെയാണ് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്. ഭരത മഹാരാജാവ് ആരായിട്ടാണ് ജന്മം എടുക്കേണ്ടി വന്നത്? മാനായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. മരണ സമയത്ത് മാനിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് മാനായിട്ടുള്ള ഒരു ജന്മം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. മൃത്യു ആസന്നമായ സമയത്ത് അദ്ദേഹം ഈ കലമാനെ സ്മരിച്ചു. അവണ്ണം അടുത്ത ജന്മത്തിൽ ഒരു കലമാനായിട്ട് ജന്മം ലഭിച്ചുവെങ്കിലും അദ്ദേഹത്തിന് പൂർവ്വജന്മസ്മരണയുണ്ടായിരുന്നു. അതേപോലെ ഭഗവാൻ ശിവന്റെ പാദങ്ങളിൽ പാപം പ്രവർത്തിച്ചതിനാൽ ചിത്രകേതുവും അധഗതിക്കപ്പെട്ടു. അപ്പൊ മൃത്യു ആസന്നമായ സമയത്ത് ഒരു കലമാനെ സ്മരിച്ചു, ഒരു മാനിനെ സ്മരിച്ചത് കൊണ്ട് അടുത്ത ജന്മത്തിൽ മാനായിട്ട് ജന്മം കിട്ടി. പക്ഷെ എന്താണ് ചെയ്ത ഭക്തിയുടെ സേവനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പൂർവ്വജന്മ സ്മരണ ഉണ്ടായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? സാക്ഷാത്കാരം നേടാനുള്ള വഴികളെ കുറിച്ച് മനസ്സിലാക്കി അതിലേക്ക് മാറാനായിട്ട് സാധിച്ചു. പൂർവ്വജന്മ സ്മരണ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭഗവാൻ ശിവന്റെ പാദങ്ങളിൽ പാപം ചെയ്തതുകൊണ്ട് ചിത്രകേതു മഹാരാജാവും അധപതിക്കപ്പെട്ടു. എന്നാൽ ഇവയൊന്നും വകവയ്ക്കാതെ അധപതിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഭഗവത് സേവനത്തിൽ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കണമെന്ന് ഇവിടെ ദൃഢമായി പ്രസ്താവിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതൊന്നും വകവയ്ക്കാതെ എന്താണ് അധപതിക്കാൻ സാധ്യതയുണ്ടെങ്കിലും എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. എന്തെന്നാൽ ഭക്തിയുടെ സേവനത്തിലെ നിർദ്ദിഷ്ട കർമ്മത്തിൽ വീഴ്ച വരുത്തി അധപതിച്ചാലും ഭഗവാന്റെ പാദകമലങ്ങളെ അയാൾ ഒരിക്കലും വിസ്മരിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് അയാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ച വന്നാൽ പോലും എന്താണ് ഭഗവാന്റെ പാദകമലങ്ങൾ അയാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? അയാൾ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. ഒരിക്കൽ ഭഗവത് ഭക്തിയുടെ സേവനം നിരതനായാൽ പിന്നെ ഏതു സാഹചര്യത്തിലും ഒരാൾ ഭഗവത് സേവനം തുടരും. നാമമാത്രമായ അളവിലുള്ള ഭഗവത് ഭക്തി സേവനം പോലും അത്യന്ത വിപത്കരമായ അവസ്ഥയിൽ ഒരാളെ രക്ഷിക്കുമെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാലോ സ്വല്പം അഭ്യസ ധർമ്മസ്യ, നമുക്കറിയാവുന്നതാണ്. അപ്പൊ ചെറിയൊരു അളവിൽ പോലും ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ അതുപോലും നമ്മളെ എത്ര അത്യന്തകരമായിട്ടുള്ള വിപത്തുകളിൽ നിന്നും അവസ്ഥകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ചരിത്രത്തിൽ അത്തരം ദൃഷ്ടാന്തങ്ങൾക്ക് നിരവധി മാതൃകകളുണ്ട്. അവയിലൊന്ന് അജാമിളനാകുന്നു. ബാല്യകാലത്ത് ഭക്തനായിരുന്ന അജാമിളൻ യുവാവായപ്പോൾ അധപതിച്ചു. എന്നിരുന്നിട്ടും അന്ത്യനിമിഷത്തിൽ അജാമിളൻ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടു. അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ആരെ കുറിച്ചാണ്? അജാമിളനെ കുറിച്ചാണ് പറയുന്നത്. അജാമിളൻ നമുക്ക് ഭക്തനായിരുന്നു, പക്ഷെ എന്താണ് യുവാവായിരുന്ന സമയത്ത് അദ്ദേഹം അധപതിച്ചു. പക്ഷെ അന്ത്യനിമിഷത്തിൽ എന്ത് സാധിച്ചു? ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടു. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനം, ഭക്തിയുടെ സേവനം 1% പോലും ആണെങ്കിൽ പോലും എന്താണ് അതിന് അത്യന്തം വിപത്കരമായ അവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കുമെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 18. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ നാലഭ്യത്തെ യൽ പ്രമതാപും പര്യതഃ തല്ലഭ്യത്തെ ദുഃഖവദന്യതാ സുഖം കാലേന സർവത്ര ഗംഭീര രംഹസ
തസ്സൈവ ഹേതോ പ്രയതേത കോവിദോ നാലഭ്യതേ യൽ ഭ്രമതാപുമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യതാ സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. വായിച്ചേതോ പ്രായതേത കോവിദോ ഹരേ കൃഷ്ണ. ഹേതോ പ്രയതേത കോവിദോ നാലഭ്യതേ യൽ ഭ്രമതാപുമുപര്യതഃ തല്ലഭ്യതാ ദുഃഖവദന്യതാ സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. തസ്യ ലക്ഷ്യത്തിനു വേണ്ടി ഏവ മാത്രം ഹേതു പ്രയതേത ഉദ്യമിക്കണം കോവിദ ദാർശനികമായ പ്രവണതയുള്ള ഒരുവൻ ന അല്ല ലഭ്യതേ ലഭിച്ചില്ല യൽ എന്ത് ഭ്രമതാൻ ചുറ്റി സഞ്ചരിക്കുന്നു. ഉപരി അഥ മുകളിൽ നിന്നും താഴേക്ക് തൽ ആ ലഭ്യതയെ നേടാൻ കഴിയുന്നു. ദുഃഖവൽ ക്ലേശങ്ങളെ പോലെ അന്യത പൂർവകർമ്മ ഫലമായി സുഖം ഇന്ദ്രിയാസ്വാദനം കാലേന കാലക്രമേണ സർവത്ര എല്ലായിടത്തും ഗംഭീര സൂക്ഷ്മ രംഹസ പുരോഗതി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. യഥാർത്ഥ ബുദ്ധിയുള്ളവനും ദാർശനിക മനച്ചായ്വുള്ളവരുമായ വ്യക്തികൾ അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ അത്യന്തം താഴ്ന്ന ഗ്രഹമായ പാതാളലോകം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആ സ്വാദ്ദേശ്യമായ അദ്യത്തെ പ്രാപ്തമാക്കാൻ മാത്രമായി നിശ്ചയമായി യത്നിക്കണം. ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്ന് ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം അവ കാലാനുഗതമായി താനെ നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും താനെ വന്നു ചേരുന്നത് പോലെ യഥാകാലം നമുക്ക് പ്രാപ്തമാകുന്നു. ഇവിടെ എന്താ പറയണത്? യഥാർത്ഥ ബുദ്ധിയുള്ളവര് അല്ലെങ്കിൽ ദാർശനിക മനച്ചായ്വുള്ളവരുമായിട്ടുള്ള വ്യക്തികള് അത്യുന്നത ഗ്രഹമായിട്ടുള്ള ബ്രഹ്മലോകം മുതൽ അത്യന്തം താഴ്ന്ന പാതാള ലോകം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത സ്വന്തം ഉദ്ദേശ്യമായിട്ടുള്ള അദ്യത്തെ പ്രാപ്തമാക്കാൻ നിശ്ചയമായും യത്നിക്കണം. അപ്പോ എന്താ പറയുക, യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മലോകം മുതല് അത്യന്തം താഴ്ന്ന പാതാളലോകം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആ സ്വദേശീയമായിട്ടുള്ള അന്ത്യത്തെ പ്രാപ്തമാക്കരുത്. നമ്മളെ ഉദ്ദേശം പ്രാപ്തമാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നിശ്ചയമായിട്ടും യത്നിക്കേണ്ടതാണ്. പക്ഷെ ഇന്ദ്രിയാസ്വാദനം കൊണ്ട് ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എപ്രകാരമാണ് നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ ക്ലേശങ്ങൾ വരുന്നത്, അതേപോലെ തന്നെ അത് യഥാകാലം പ്രാപ്തമാക്കുന്നതാണ്. അപ്പൊ ഇന്ദ്രിയാസ്വാദനം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും അത് നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ വന്നു ചേരും. പക്ഷെ എന്ത് വേണം? യഥാർത്ഥ ബുദ്ധിയുള്ളവൻ എന്ത് വേണം? ആ മനച്ചായ്വുള്ളവർ ആത്മീയ ലോകങ്ങളിലേക്ക്, അതായത് അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ താഴ്ന്ന പാതാളം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്താ പറയാ, ആത്മീയമായ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ആസ്വാദത്തിന് വേണ്ടിയിട്ട് പ്രാപ്തമാക്കാൻ നമ്മൾ നിശ്ചയമായും യത്നിക്കണം. അപ്പോ ഈ ഇന്ദ്രിയാസ്വാദനം കൊണ്ട് നമുക്ക് കിട്ടുന്ന സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? അതിന് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ആഗ്രഹിച്ചെങ്കിൽ പോലും തന്നെത്താൻ അത് വന്നു ചേരുന്നതാണ്. പക്ഷെ ആത്മീയമായ സുഖത്തിന് നമ്മൾ എന്ത് ചെയ്യണം? യത്നിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന് നമ്മൾ പരിശ്രമിക്കണം. ഭാവാർത്ഥം. അനേക വിധങ്ങളായ ഉദ്യമങ്ങളാൽ ഇന്ദ്രിയാസ്വാദനങ്ങൾ ആർജിക്കുന്നതിനായി ഓരോ വ്യക്തിയും പരിശ്രമിക്കുന്നു. കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയ പരമാധികാരം തുടങ്ങിയവയിൽ ചിലർ വ്യാപൃതരായിരിക്കുന്നു. എന്നാൽ അവരിൽ ചിലർ സന്തോഷഭരിതമായ അടുത്ത ജന്മത്തിനായി ഉന്നത ഗ്രഹപ്രാപ്തിക്കായി സത്കർമ്മങ്ങളിൽ നിരതരായിരിക്കുന്നു. ഇന്ദ്രിയാസ്വാദനങ്ങൾ ആർജിക്കുന്ന ഓരോ വ്യക്തിയും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട്. കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയം, പരമാധികാരം തുടങ്ങിയവ ചിലർ വ്യാപൃതരായിരിക്കും. പക്ഷെ എന്നാലും അവരെന്ത് ചെയ്യും? അടുത്ത ജന്മത്തില് ഭരിതമാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉന്നത ഗ്രഹ പ്രാപ്തിക്കായിട്ട് അവരെന്ത് ചെയ്യും? സത്കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. കൂടെ സോമരസപാനത്തില്
ആധിക്യമായ ഇന്ദ്രിയാസ്വാദനത്തിന് അനുരൂപമാണ് ചന്ദ്രലോകവാസം എന്ന്. ഇപ്പൊ സോമരസം അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നതാണ്. അപ്പൊ അതിന്റെ ആസ്വാദനത്തിന് അനുരൂപമാണ് എന്ത്, ചന്ദ്രലോകത്തിൽ വസിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിതൃലോകത്തിന് വസിക്കണമെങ്കിൽ നമ്മൾ എന്താണ്, ദാന കർമ്മങ്ങൾ, ശ്രേഷ്ഠമായിട്ടുള്ള ദാനധർമ്മ സംബന്ധമായ കർമ്മങ്ങളാൽ പ്രാപ്തമാകുന്നെന്നും പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഈ ജീവിതത്തിലും ഇന്ദ്രിയാസ്വാദനത്തിന് നിർദ്ദിഷ്ടങ്ങളായ പദ്ധതികളുണ്ട്. അപ്പൊ ഈ ജീവിതത്തിലും എന്താണ്, നമുക്ക് ഇന്ദ്രിയാസ്വാദനത്തിന് നിർദ്ദിഷ്ടമായിട്ടുള്ള പദ്ധതികളുണ്ട്. ചിലർ യാതൊരുവിധ സത്കർമ്മങ്ങളും നിർവഹിക്കാതെ ചന്ദ്രനിൽ അല്ലെങ്കിൽ മറ്റു ഗ്രഹങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ എത്തിച്ചേരാൻ അത്യന്തം ഉത്സുകരാകയാൽ യന്ത്ര സഹായത്തോടെ അത്തരം ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് സംഭവ്യമല്ല. അപ്പൊ ചിലരെന്താണ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ തന്നെ ചന്ദ്രനിലും മറ്റുള്ള ഗ്രഹങ്ങളിലൊക്കെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതെന്താണ്, യന്ത്രങ്ങളുടെ സഹായത്തോടെ. പക്ഷെ അത് നമുക്ക് പരിശ്രമിക്കുന്നെങ്കിൽ അതെന്താണ്, സംഭവ്യമല്ല. കാരണം എന്താണ്, പരമോന്നതന്റെ നിയമം അനുസരിച്ച് ഓരോ ജീവാത്മാക്കളുടെയും കർമാനുസരണം വ്യത്യസ്ത പദവിയിലുള്ള ജീവാത്മാക്കളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് വിവിധങ്ങളായ ഗ്രഹങ്ങൾ. അപ്പോ ഈ പലതരത്തിലുള്ള ഈ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് എവിടെയാണോ നമ്മൾ ജന്മം എടുക്കേണ്ടത് അവിടേക്കാണ് നമ്മളെ പറഞ്ഞയക്കുന്നത്. അപ്പൊ അല്ലാതെ ഓരോ കർമാനുസരണം വ്യത്യസ്ത പദവിയിലുള്ള ജീവാത്മാക്കളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് വിവിധങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ. അപ്പൊ ഓരോ ഗ്രഹത്തിലും എത്തരത്തിലുള്ള ജീവികൾ ഉള്ളത് എങ്ങനെയാണ്, അവർ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കർമ്മശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള സൽക്കർമാനുഷ്ഠാനത്തിലൂടെ മാത്രമേ സത്കുടുംബത്തിലുള്ള ജനനം, സമ്പത്ത്, ഉയർന്ന വിദ്യാഭ്യാസം, ആകർഷകമായ രൂപസംയോജനം എന്നിവ ലഭ്യമാകാറുള്ളൂ. അപ്പോ ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്, സൽക്കർമാനുഷ്ഠാനത്തിലൂടെ മാത്രമാണ് ഒരു നല്ല കുടുംബത്തിൽ ജനിക്കുക, സമ്പത്ത് ഉണ്ടാകുക, ഉയർന്ന വിദ്യാഭ്യാസം കിട്ടുക, ആകർഷകമായ രൂപ സൗന്ദര്യം ഉണ്ടാകുക. ഇതൊക്കെ ലഭ്യമാകുന്നതിന് എന്ത് വേണം, സത്കർമ്മങ്ങള്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സത്കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു കുടുംബത്തിൽ നമുക്ക് ഈ ഒരു ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് അടുത്തൊരു ജന്മം ഇതേപോലൊരു കുടുംബത്തിൽ നമുക്ക് ജന്മം എടുക്കാൻ സാധിക്കുക. ഈ ജന്മത്തിൽ ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസവും ധനവും സത്കർമ്മത്താൽ ലഭ്യമാകുന്നത് നാം കാണുന്നുണ്ട്. അതേപോലെ അടുത്ത ജന്മത്തിൽ അത്തരം അഭികാമ്യമായ പദ്ധതികൾ സൽക്കർമ്മത്താൽ മാത്രമേ പ്രാപ്തമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരേയിടത്ത് ഒരേ സമയം ജനിച്ച് രണ്ടുപേർ പൂർവ്വ കർമാനുസൃതമായി വ്യത്യസ്തമായ സാമുദായിക പദ്ധതിയിൽ അവസ്ഥിതമാകുകയില്ലല്ലോ. അപ്പോ കഴിഞ്ഞ ജന്മത്തില് നമ്മൾ പറഞ്ഞില്ല, ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ജന്മത്തിൽ നല്ലൊരു കുടുംബം, നല്ല വിദ്യാഭ്യാസം, എന്താ പറയാ, നല്ലൊരു കുടുംബത്തിൽ ജനിക്കുക, നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുക, ആകർഷകമായിട്ടുള്ള സൗന്ദര്യം കിട്ടുക, സമ്പത്ത് കിട്ടുക. ഇതൊക്കെ കിട്ടുന്ന എന്താണ്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത സത്കർമ്മങ്ങളുടെ, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ്. ഇപ്പൊ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എന്ത് നമുക്ക് കിട്ടുന്നത്, അടുത്തൊരു ജന്മം നമുക്ക് കിട്ടുന്നത്. അഭികാമ്യമായ പദ്ധതികൾ നമ്മളെ സത്കർമ്മത്തിൽ മാത്രമേ നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, അല്ലാത്ത പക്ഷം ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ജനിച്ചു കഴിഞ്ഞാൽ രണ്ടുപേര് ഒരേ സമയത്ത് ജനിച്ച രണ്ടു പേരെങ്ങനെയായിരിക്കും, വ്യത്യസ്ത സമുദായത്തിലായിരിക്കും, വ്യത്യസ്ത പദവിയിലായിരിക്കും, വ്യത്യസ്ത കുടുംബങ്ങളില് അവസ്ഥിതമാകുകയില്ലല്ലോ. എന്നാൽ അത്തരം എല്ലാ ഭൗതിക പദവികളും താൽക്കാലികങ്ങളാണ്. പക്ഷെ എന്താണ്, അതൊക്കെ എങ്ങനെയാണ്, താൽക്കാലികമാണ്. അല്ലാത്ത സ്വകർമാനുസരണം ലഭിക്കുന്ന അത്യുന്നതമായ ബ്രഹ്മലോകവും അത്യന്തം നിമ്നമായ പാതാള ലോകവും സ്ഥിരതയില്ലാത്തവയാണ്. ഇപ്പോ നമുക്ക് ലഭിക്കുന്ന അത്യുന്നതമായിട്ടുള്ള ബ്രഹ്മലോകം അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന പാതാള ലോകം എങ്ങനെയുള്ളതാണ്, സ്ഥിരതയില്ലാത്തതാണ്. ഭൗതിക ലോകത്തിലുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം സ്ഥിരമല്ല, അതൊന്നും ജനന മരണങ്ങളുള്ളതാണ്. ഇത് ദാർശനിക മനച്ചായ്വുള്ള വ്യക്തികൾ അത്തരം അസ്ഥിര പദവികളാൽ നിശ്ചയമായി പ്രലോഭിതരാകരുത്. ദുരിതപൂർണമായ ഭൗതിക ലോകത്തിൽ വീണ്ടും തിരിച്ചു വരാൻ നിർബന്ധിക്കപ്പെടാത്ത പരമാനന്ദവും ജ്ഞാനപൂർണമായ അനശ്വര ജീവിതം പ്രാപ്തമാക്കാൻ പരിശ്രമിക്കണം. ഇപ്പോ നമ്മൾ എന്തിനാണ് പരിശ്രമിക്കേണ്ടത്, വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാൻ പാടില്ലാത്ത, അതിന് വേണ്ടാത്ത ആ പരമാനന്ദത്തിലേക്ക്, ജ്ഞാനപൂർണമായ ഒരു അനശ്വര ജീവിതം ലഭ്യമാക്കാനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഭൗതിക ജീവിതത്തിന്റെ രണ്ട് സവിശേഷതകളാണ് ക്ലേശവും ക്രമം കെട്ട സന്തോഷവും. നമ്മളെ ഭൗതിക ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണല്ലോ, ഒന്ന് ക്ലേശവും ഒന്ന് ക്രമം കേട്ട സന്തോഷം. അവ ബ്രഹ്മലോകത്തിലും മറ്റു ലോകങ്ങളിലും പോലും ലഭ്യമാകുന്നു. അപ്പൊ അത് നമ്മുടെ ഈ ഭൂലോകത്ത് മാത്രമല്ല, ബ്രഹ്മലോകത്തിൽ പോയാലും മറ്റുള്ള ലോകങ്ങളിൽ പോയാലും നമുക്ക് എന്തുണ്ടാവും, ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകും.
ദേവന്മാരുടെ ജീവിതത്തിലും ശ്വാനന്മാരുടെയും പന്നികളുടെയും ജീവിതത്തിലും അവ ലഭ്യമാണ്. അപ്പോ ദേവന്മാരായാലും മനുഷ്യരായാലും ശ്വാനന്മാരായാലും പന്നികളായാലും എല്ലാവരുടെ ജീവിതത്തിലും എന്തുണ്ട്? ഇതൊക്കെ വരുന്നതാണ്. ജന്മ മൃത്യു ജരാവ്യാധികൾ ഇത് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. സർവ്വ ജീവാത്മാക്കളുടെയും ക്ലേശങ്ങളും ക്രമം കെട്ട ആനന്ദവും വ്യത്യസ്ത തോതിലും ഗുണത്തിലും ഉള്ളത് മാത്രമാകുന്നു. അപ്പൊ ഇത് പലർക്കും പല തോതനുസരിച്ചാണ് ലഭിക്കുന്നത്. ഓരോരുത്തർക്കും അതിന്റെ തോതുകള് ഗുണത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. എന്നാൽ ആരും തന്നെ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തരല്ല. പക്ഷെ ആരും എന്തിൽ നിന്നും മുക്തരല്ല? ഇതിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. പലർക്കും പല തോതിലായിരിക്കും ദുഃഖം വരുന്നതും അതുപോലെ തന്നെ രോഗങ്ങൾ വരുന്നതും. ഇതൊക്കെ പല തോതിലായിരിക്കും. ജനനവും മരണം എല്ലാവർക്കും ഉള്ളതാണ്. ചിലവർക്ക് വേഗം വരാം, ചിലവർക്ക് ലേറ്റ് ആയിട്ട് വരാം. അങ്ങനെ ഓരോരുത്തർക്കും അതിരിക്കും സംഭവിച്ചിരിക്കും. പക്ഷെ ഇതിൽ നിന്ന് ആർക്കും എന്തില്ല? മോചനം ഇല്ല. ഇത്തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് മോചനം ആർക്കും സാധ്യമല്ല. അതേപോലെ ഏവർക്കും അവരുടേതായ വിധിവിഹങ്ങളായ ആനന്ദവും ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ പോലെ തന്നെ നമുക്കും എന്തുണ്ട്? ആനന്ദവും നമുക്കുണ്ട്. സ്വകീയ ഉദ്യമങ്ങളാൽ ആർക്കും തന്നെ ഇക്കാര്യങ്ങൾ ഒട്ടും അധികമായോ ന്യൂനമായോ ലഭിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഉദ്യമങ്ങള് ആർക്കും എങ്ങനെയാണ്? അധികമായിട്ടോ കുറഞ്ഞിട്ടോ നമുക്ക് ലഭിക്കുന്നില്ല. അവ ലഭ്യമായാൽ തന്നെയും വീണ്ടും നഷ്ടപ്പെടുന്നു. ആകയാൽ ഈ സാരഹീനമായ കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുവാനായി ഉദ്യമിക്കണം. എല്ലാവരുടെയും ജീവിത ദൗത്യം നിശ്ചയമായും അതാകണം. അപ്പൊ നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് എന്ത് കിട്ടും? നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന സുഖങ്ങളും ദുഃഖങ്ങളും നമുക്ക് അനുഭവിക്കാം. നമുക്ക് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമുക്കത് താനേ വന്നു ചേരുന്നതാണ്. പക്ഷെ ഭക്തിയുടെ സേവനത്തിലൂടെ, ഭഗവാന്റെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? നമുക്ക് ആ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് മാറാനും സ്ഥിരമായൊരു സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ, ഭഗവത് സേവനത്തിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. നമ്മൾ സമയം പാഴാക്കാതെ നമ്മൾ എന്തിനാണ് ശ്രമിക്കേണ്ടത്? ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ടാണ് നമ്മൾ ഉദ്യമിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യം നിശ്ചയമായിട്ടും അതാണായിരിക്കേണ്ടത്. അല്ലാത്ത കാര്യങ്ങൾ എന്താണ്? നമ്മൾ ചെയ്താലും ഇല്ലെങ്കിലും നമുക്കത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്ക് ക്ലേശം വരുന്ന പോലെ, ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്ക് സന്തോഷം നമ്മൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്തിനാണ് ശ്രമിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം അത് നമ്മളെ ശ്രമത്തിലൂടെ മാത്രമേ വന്നു വരുന്നുള്ളൂ. അത് ശ്രമിക്കാതെ നമുക്ക് സാധിക്കില്ല. അല്ലാത്തത് നമുക്ക് എന്താണ്? നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്കത് വരും. പക്ഷെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ യത്നിക്കുക തന്നെ വേണം, നമ്മൾ ശ്രമിക്കുക തന്നെ വേണം എന്നാണ് ഈ 18ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हरे हरे कृष्णा कृष्णा। अनंत कोटि हरे वैष्णव कृष्णा वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा हरे कृष्णा। कृष्णा लव हरे कृष्ण माताजी, हरे कृष्ण। कृष्ण। ദർശനം നല്ലോണം കിട്ടിയോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ हरे कृष्णा എടുത്തത് 16, 17, 18 അല്ലെ? അതെ. 16ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞ ശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വത്തിന് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അല്ലാത്തവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, ഭാഗവതത്തിലൂടെ അതീന്ദ്രിയമായ കർമ്മങ്ങളിലൂടെ മനസ്സിലാക്കി തരാനായിട്ട്, ആത്മസാക്ഷാത്കാരം ദൃശ്യമാക്കാൻ വേണ്ടിയിട്ട് രചിക്കാനാണ് മഹർഷിയോട് നാരദ മഹർഷി ആവശ്യപ്പെട്ടത് അല്ലെ? പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, അതായത് കർമ്മങ്ങൾ പാലിക്കാതെ ഭക്തിയുടെ സേവനം ചെയ്താലും ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ഒരു ആപത്തും ഉണ്ടാവുന്നില്ല, പരാജയവും സംഭവിക്കുന്നില്ല. പക്ഷെ സ്വധർമ്മങ്ങൾ ചെയ്തിട്ട് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് കിട്ടുന്നില്ല? പരിപൂർണനാകുന്നില്ല. ആ വ്യക്തി ഒരിക്കലും യാതൊരു നേട്ടവും കിട്ടുന്നില്ല എന്നാണ് 18ാമത്തിൽ കണ്ടത് നമ്മള് അല്ല 17ാമത്തിൽ പറഞ്ഞത്. 18ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അതെ, അതായത് അതിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ദുഃഖങ്ങളും സുഖങ്ങളും ഇന്ദ്രിയാസ്വാദനത്തിനനുസരിച്ച് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ പ്രവർത്തിച്ചാലും പ്രയത്നിച്ചില്ലെങ്കിലും നമുക്ക് വരും. പക്ഷെ പ്രയത്നിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഭഗവാന്റെ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ അതിന് സാക്ഷാത്കാരം തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ യത്നിക്കണം. അല്ലാത്ത കാര്യം